ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മൾ എല്ലാവർക്കും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും, അല്ലെ? കുഞ്ഞിനെക്കുറിച്ച് ഭയങ്കര വ്യാകുലരായിരിക്കും തന്നെ പറയാം. കാരണം ഓരോ സമയത്ത് എന്തൊക്കെയായിരിക്കും നടക്കുന്നത്, എപ്പോഴായിരിക്കും കുഞ്ഞിൻ്റെ ഹൃദയം ഇടിച്ച് തുടങ്ങുന്നത്, അതുപോലെ കണ്ണെപ്പോഴായിരിക്കും തുറക്കുന്നത്, അല്ലെങ്കിൽ കയ്യും കാലുകളൊക്കെ എപ്പോഴാണ് വളരുന്നത്, ഇങ്ങനെ നമ്മൾ ഓരോന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കും, അല്ലേ? എപ്പോൾ തൊട്ടാണ് നമുക്ക് അനക്കങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സദാസമയം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അല്ലേ? അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളതാണ് നോക്കുന്നത്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അതുകൂടെ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ആദ്യ മാസം നമ്മൾ പലപ്പോഴും അറിയാറില്ല, കാരണം ആ ഒരു പീരീഡ്സ് സ്റ്റോപ്പ് ആകുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ബോധേർഡ് ആവുന്നത്. ആദ്യ മാസത്തിലെ ഭ്രൂണം ഒരു കടുക് മണിയോളം മാത്രമേ വെയിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ ഏകദേശം ഒരു 0.75 to 1 cm ആണ് അതിൻ്റെ ഒരു ലെങ്ത് ഉണ്ടാവുന്നത്. ആദ്യം ബോഡിയിൽ ഉടലെടുക്കുന്ന നാഡീവ്യൂഹത്തിൻ്റെ രൂപാന്തരണമാണ് ഉണ്ടാകുന്നത്. ആദ്യം തലച്ചോറും നട്ടലും ചെറിയ രീതിയിൽ രൂപപ്പെടുന്നു, അതിനുശേഷമാണ് ശ്വാസകോശം വളരാൻ ആരംഭിക്കുന്നത്. അതുപോലെ ആദ്യ മാസത്തിൻ്റെ അവസാനം കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. 6 ആഴ്ച കഴിയുമ്പോഴാണ് ദഹനേന്ദ്രിയ വ്യവസ്ഥ രൂപം പ്രാപിക്കുന്നത്. ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, വായ മുതൽ മലാശയം വരെയുള്ളതാണ്. അതുപോലെ 6-ാമത്തെ ആഴ്ചയിൽ ലൈംഗിക അവയവങ്ങൾ വളരാൻ തുടങ്ങുന്നു. പിന്നെ കണ്ണ്, മൂക്ക് ഇവയുടെ കുഴികളാണ് ആദ്യം ഉണ്ടാകുന്നത്. അതുപോലെ കൈ കാലുകൾ വളരാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ബഡ്സ് ഈ ഒരു സമയത്താണ് ഉണ്ടാകുന്നത്. ഇനി 7 ആഴ്ചയൊക്കെ ആകുമ്പോഴാണ് കുഞ്ഞ് യൂട്രസിൽ നിന്ന് നീന്താൻ വേണ്ടി തുടങ്ങുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് അമ്മക്കത് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. ഒരു 4.5 മാസമൊക്കെ ആകുമ്പോഴാണ് അമ്മ അത് തിരിച്ചറിയുന്നത്. ഇനി ഒരു 8 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് കുഞ്ഞിൻ്റെ ഒരു 2.5 cm ലെങ്ത്തും അതുപോലെ ഒരു 4 gram വെയിറ്റും ഉണ്ടാകുന്നു. ഈ ഒരു സമയത്ത് കുഞ്ഞിൻ്റെ തല ഉടലിനേക്കാളും വലുതായിരിക്കും. ഈ ഒരു സമയത്താണ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് സ്കാനിങ്ങിലൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ഈ ഒരു സമയത്ത് ബോഡിയിലെ ഇൻറ്റേണൽ പാർട്സൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇനി നമുക്കറിയാം അമ്നോട്ടിക് ഫ്ലൂയിഡിനകത്താണ് കുഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ 9-ാമത്തെ ആഴ്ച ആകുമ്പോൾ കുഞ്ഞ് ഈ ഒരു അമ്നോട്ടിക് ഫ്ലൂയിഡ് കുടിക്കാൻ വേണ്ടി തുടങ്ങുന്നു. 11-ാഴ്ച ആകുമ്പോഴാണ് കുഞ്ഞുങ്ങളുടെ കാലുകൾക്ക് നല്ലൊരു ഷേപ്പ് വരുന്നത്. അതുപോലെ കൈകളിലും കാലുകളിലും ഒക്കെ രേഖകൾ രൂപപ്പെടുകയും ചെയ്യുന്നത് ഈ ഒരു 11-ാമത്തെ ആഴ്ചയിലാണ്. നെക്സ്റ്റ് 12-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത് കുഞ്ഞിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പീരീഡാണ്. ഈ ഒരു ടൈമിൽ കുഞ്ഞിന് 7 to 9 cm ലെങ്ത്തും അതുപോലെ 28 gram വെയിറ്റും ആണ് ഉണ്ടാവുന്നത്. കുഞ്ഞിൻ്റെ ഫേസ് നല്ലൊരു ഷേപ്പായി വരുന്നത് ഈ ഒരു 12-ാമത്തെ ആഴ്ചയിലാണ്. അതുപോലെ കിഡ്നിയിൽ യൂറിൻ ഉണ്ടാവുന്നതും ഈ ഒരു ടൈമിലാണ്. 12 മുതൽ 14 ആഴ്ച വരെയൊക്കെ ആകുമ്പോഴാണ് ടോപ്ലെസ് സ്കാനിങ്ങിലൂടെ നമുക്ക് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കൈകാലുകളുടെ വിരലുകൾ പൂർണ്ണ രൂപത്തിലാവുകയും അതുപോലെ പ്ലാസൻ്റെ വളർച്ചയിലെത്തുകയും ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. പ്ലാസൻ്റയിലൂടെയാണ് കുഞ്ഞിന് വേണ്ട ഓക്സിജനും ബ്ലഡൊക്കെ ഈ ഒരു സമയത്ത് പോകുന്നത്. പ്ലാസൻ്റെ വളർച്ചയിലെത്തുന്നതുകൊണ്ട് തന്നെ കുട്ടിയുടെ ബോഡിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നു. അതുപോലെ മറ്റ് അവയവങ്ങൾ, മസിൽസും ബോൺസും ഒക്കെ ഈ ഒരു ടൈമിൽ രൂപം പ്രാപിക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് 12-ാമത്തെ ആഴ്ച ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആഴ്ചയായിട്ട് കണക്കാക്കുന്നത്. ഇനി 16-ാമത്തെ ആഴ്ച, അതായത് 4-ാമത്തെ മാസം ആകുമ്പോൾ കുഞ്ഞിനൊരു 10 മുതൽ 17 cm ലെങ്ത്തും അതുപോലെ 55 മുതൽ 120 gram വെയിറ്റും ആണ് ഉണ്ടാവുന്നത്. 4-ാമത്തെ മാസം കുഞ്ഞിൻ്റെ വളർച്ച വളരെ വേഗത്തിലാവുകയും ചെറുതായിട്ട് തലമുടിയും കൺപീലിയൊക്കെ വളരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുന്നു. സ്കാനിങ്ങിലൂടെ ലിംഗം പൂർണ്ണമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈ ഒരു പീരീഡിലാണ്. മൂക്കിൻ്റെ പാലവും മണ്ണാക്കും ഒക്കെ പൂർണ്ണതയിലെത്തുന്നത് ഈ ഒരു ടൈമിലാണ്. ഇനി അതുപോലെ 16-ാമത്തെ ആഴ്ചയിലാണ് കിഡ്നിയിൽ നിന്ന് യൂറിൻ പുറത്തേക്ക് പോകുന്നത്.
ഇനി നമുക്ക് അഞ്ചാമത്തെ മാസം, അതായത് 20-ാമത്തെ ആഴ്ചയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ടൈമിൽ കുഞ്ഞ് 20 മുതൽ 25 സെൻറ്റിമീറ്ററോളാണ് നീളം ഉണ്ടാവുന്നത്. അതുപോലെ 223 ഗ്രാമോളാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് ഉണ്ടാവുന്നത്. ഈ ഒരു 5-ാമത്തെ മാസം എന്ന് പറയുന്നത് അമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. കാരണം ഈ ഒരു 5-ാമത്തെ മാസത്തിലാണ് നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ സ്റ്റെതസ്കോപ്പും ഫീറ്റോസ്കോപ്പും ഒക്കെ യൂസ് ചെയ്തിട്ട് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടി പറ്റും. ഇനി കുഞ്ഞിൻ്റെ ബോഡിയിൽ രോമ വളർച്ച ഉണ്ടാകുന്നതും ഈ ഒരു ടൈമിലാണ്. 6-ാം മാസം ആകുമ്പോഴേക്ക് കുഞ്ഞിൻ്റെ വളർച്ച കൂടുകയും അതുപോലെ മൂവ്മെൻ്റ് ഒക്കെ കൂടുതലാവുകയും ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. കുഞ്ഞിന് 28 മുതൽ 36 സെൻറ്റിമീറ്ററോളം നീളവും അതുപോലെ 680 ഗ്രാമോളം തൂക്കവുമാണ് ഉണ്ടാവുന്നത്. ഈ ഒരു ടൈമിലാണ് കുട്ടിയുടെ ബോഡിയിൽ വെർണിക്സ് എന്ന് പറയുന്ന ഒരു വൈറ്റ് കോട്ടിങ് ഉണ്ടാവുന്നത്. കുഞ്ഞിൻ്റെ ബോഡിക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് ഈ ഒരു കോട്ടിങ് രൂപപ്പെടുന്നത്. കുഞ്ഞിൻ്റെ ബോഡിയിലെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ തൊലി ചുളുങ്ങിയിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ പുരികം പൂർണ്ണമായിട്ട് ഉടലെടുക്കുകയും ചെയ്യുന്നു. ഇനി 7-ാമത്തെ മാസത്തിൽ കുഞ്ഞിനൊരു 35 മുതൽ 38 സെൻറ്റിമീറ്ററോളം നീളവും അതുപോലെ ഒരു 1200 ഗ്രാമോളം വെയ്റ്റുമാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൈമാണ്. കുഞ്ഞ് കണ്ണുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. ഈ ഒരു 7-ാമത്തെ മാസത്തിലാണ് കുഞ്ഞിൻ്റെ ശ്വാസകോശം പൂർണ്ണമായ വളർച്ചയിലെത്തുന്നത്. അതുപോലെ നമ്മൾ പ്രഗ്നൻ്റ് ആയവരുടെ വയറിൽ ചെവി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അറിയാൻ വേണ്ടി പറ്റും എന്നതുകൂടി ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയാണ്. 32-ാഴ്ച, അതായത് 8-ാസമൊക്കെ ആകുമ്പോഴേക്ക് കുഞ്ഞൊരു പൂർണ്ണ ആകൃതിയിലേക്ക് മാറും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൈകാലുകളുടെ രേഖകൾ പൂർണ്ണമാകുന്നത് ഈ ഒരു ടൈമിലാണ്. പിന്നെ അമ്മക്ക് കൂടുതലായിട്ട് അനക്കവും അനുഭവപ്പെടുന്നു. എല്ലുകൾ പൂർണ്ണമായ വളർച്ചയിലെത്തുന്ന ഈ ഒരു ടൈമിൽ കുഞ്ഞിൻ്റെ ഭാരം 1500 ഗ്രാം മുതൽ 2500 ഗ്രാം വരെയാണ്. അതുപോലെ 38 മുതൽ 43 സെൻറ്റിമീറ്ററോളാണ് കുഞ്ഞിൻ്റെ നീളം ഉണ്ടാവുന്നത്. ഇനി 9-ാമത്തെ മാസമാണ് കുഞ്ഞിൻ്റെ ബോഡിയിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ചുളിവുകളൊക്കെ മാറുന്നത്. ഈ ഒരു സമയത്ത് കുഞ്ഞിന് 42 മുതൽ 49 സെൻറ്റിമീറ്ററോളം നീളവും 1900 മുതൽ 2700 ഗ്രാമോളം ഭാരവുമാണ് ഉണ്ടാവുന്നത്. അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന രോമ വളർച്ചയൊക്കെ കുറയുകയും അതുപോലെ അമ്നോട്ടിക് ഫ്ലൂയിഡൊക്കെ കുറയുന്നത് ഈ ഒരു 9-ാമത്തെ മാസത്തിലാണ്. ഇനി 40-ാമത്തെ ആഴ്ച, അതായത് ഏറ്റവും അവസാനത്തെ ആഴ്ചയിൽ സംഭവിക്കുന്നത് തലയോട്ടിയിലെ വിടവുകൾ അടയുന്നു, അതുപോലെ ബോഡി നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യുന്നു. ആൺകുട്ടിയാണെങ്കിൽ ടെസ്റ്റിസിസ് കോർട്ടത്തിലേക്ക് വീഴുന്നു. ഈ ഒരു സമയത്ത് കുഞ്ഞിൻ്റെ ഭാരം ഉണ്ടാവുന്നത് ഒരു 3000 ഗ്രാമോളം ആണ്. അതുപോലെ 48 മുതൽ 52 സെൻറ്റിമീറ്ററോളം ലെങ്ത്തും ഉണ്ടാവുന്നു. ഇതൊക്കെ കഴിഞ്ഞ് അമ്നോട്ടിക് ഫ്ലൂയിഡൊക്കെ പൊട്ടി കുഞ്ഞ് താഴേക്ക് വരുമ്പോഴാണ് ഡെലിവറി നടക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ ബൈ.